മുട്ട കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ് ഇത് കണ്ടോ ഞാൻ കാടമുട്ട പുഴുങ്ങി അതിന്റെ തോടൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒത്തിരി എണ്ണ വേണ്ട കാരണം നമ്മൾ ഞാൻ 10 കാടമുട്ടേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം ആ മുളകൊന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഇച്ചിരി ചെറിയ ഉള്ളിയും സവോളയും കൂടെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട് മുളകും പിന്നെ എന്തുവാ കറിവേപ്പിലയും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തോരനാണ് പെട്ടെന്ന് ഇതിപ്പോൾ നാടൻ മുട്ടയില്ലെങ്കിൽ നാടൻ മുട്ടയിലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി വളരെ ടേസ്റ്റിയാണ് ഇനി ഈ ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടണം ഇനി ഇതിൽ അത്യാവശ്യം വേണ്ടത് വെളുത്തുള്ളിയാണ് ഞാനിത് എൻ്റെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ച് തന്നെ എടുക്കുക ചതച്ച് വെച്ചിട്ടുണ്ട് അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു അത് ഉള്ളി ഒന്ന് വഴണ്ട് കഴിഞ്ഞ് ഇട്ടാൽ മതി കാരണം നമുക്ക് ആ വെളുത്തുള്ളിയുടെ മണം ഒന്ന് മുന്നിട്ട് നിൽക്കണം അതിന് വേണ്ടിയിട്ട് ഉള്ളി ഒന്ന് വഴണ്ട് കഴിഞ്ഞ ശേഷം ഇട്ടാൽ മതി ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച് ഉപ്പ് മതി കാരണം മുട്ടയ്ക്കൊന്നും അധികം ഉപ്പ് വേണ്ട ഇതിനി ഒന്നും കൂടെ ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള തേങ്ങ എടുക്കാം ഉള്ളി നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട് ആ വെളുത്തുള്ളിയുടെ മണം നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ കിട്ടും അതുകൊണ്ട് വെളുത്തുള്ളി ഉള്ളി വഴണ്ട ശേഷം തന്നെ ഇടുക ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഉണ്ടാവും നമുക്ക് നോക്കാം ആ ഉപ്പെല്ലാം കണക്കിനുണ്ട് ഇനി ഇതിൻ്റെ വേണ്ടിയുള്ള തേങ്ങയാണ് ഞാൻ ഒരു കൈപിടി എടുത്തിട്ടില്ല ഒരു മുക്കാൽ കൈപിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് ഇതിനകത്ത് അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ജീരകം അത്രയും എടുത്തിട്ടുണ്ട് ഇതിനെ നമുക്കൊന്ന് നല്ലവണ്ണം അത് അധികം പീസസ് ഇല്ലാണ്ട് കൈകൊണ്ട് നമുക്കൊന്ന് നേരടി യോജിപ്പിച്ച് എടുക്കാം ഇതുപോലെ മുളക് പൊടി ഇടണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇച്ചിരി ഒരു ഓറഞ്ചിഷ് കളറിലുള്ള തോരൻ കിട്ടത്തുള്ളൂ അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത് ഇച്ചിരി എരിവൊക്കെ വേണം മുട്ടയല്ലേ അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാണ് വെള്ളം ഒഴിച്ചിട്ടില്ല പക്ഷെ ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിക്കണം ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യാം അപ്പോൾ ഒരു ശക്കലം വെള്ളം ഒഴിച്ചാൽ ഈ തേങ്ങയുടെ ഇതെല്ലാം ആ ഉള്ളിയിലൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ നമുക്കൊരു ശക്കലം വെള്ളം ഒഴിച്ച് കൊടുക്കാം ഒരിച്ചിരി അതൊന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം അന്നേരം ആ തേങ്ങയുടെ ടേസ്റ്റ് നമ്മളിട്ട് അതെല്ലാം ആ ഉള്ളിയിലൊന്ന് പിടിച്ച് കിട്ടും ഇനി ഈ തേങ്ങ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം നമ്മുടെ തേങ്ങയിൽ ആ ഒഴിച്ച വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ ആ തേങ്ങയുടെ ടേസ്റ്റ് ഒന്ന് ഉള്ളിയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ കാടമുട്ടയെ രണ്ടായിട്ട് നെടുകെ കീറി വെച്ചിട്ടുണ്ട് എല്ലാം അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതിനൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കണം ഇപ്പോൾ തന്നെ ആ മുട്ടയുടെ കളറൊക്കെ അങ്ങനെ മാറി വരുന്നുണ്ട് വളരെ ടേസ്റ്റിയാണ് ആ കഷ്ണം പൊടിഞ്ഞു പോകാതെ വളരെ പതിയെ നമ്മൾ ഇളക്കി കൊടുക്കണം ആ കാണാനൊക്കെ തന്നെ നല്ല ഭംഗിയായി വരുന്നുണ്ട് നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം ആ ഇതെടുത്തിട്ട് എൻ്റെ തേങ്ങ കൊത്തെടുത്ത് ആ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് ഇത്രയേ ഉള്ളൂ ഇനി ഒന്ന് പണി കഴിഞ്ഞു അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് ഒന്ന് ഇത് ചൂടായി കഴിയുമ്പോൾ കാരണം ഈ മുട്ടയ്ക്ക് ഉള്ളിലേക്ക് നമ്മുടെ ഈ തേങ്ങയുടെയും നമ്മളിട്ട മസാലയുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് പിടിച്ച് കിട്ടണം അത്രയേ ഉള്ളൂ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഓക്കെ ബൈ